ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. എത്ര പേർക്ക് അറിയാമെന്നറിയത്തില്ല, പക്ഷെ കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും. എല്ലാവരുടെയും വീട്ടിലിപ്പോൾ വാഷിംഗ് മെഷീനുണ്ട്. അപ്പോൾ വാഷിംഗ് മെഷീൻ മര്യാദയ്ക്ക് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടന്നില്ല എങ്കിൽ വരാവുന്ന സ്കിന്നിൻ്റെ പ്രശ്നങ്ങളും അലർജിയും അങ്ങനത്തെ പ്രശ്നങ്ങളെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോ കാണാം. അപ്പോൾ നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. കുഞ്ഞു കുട്ടികൾ തൊട്ട് വലിയ ആൾക്കാർക്ക് വരെ ഉണ്ടാകുന്ന സ്കിൻ അലർജിക്ക് ഒരു മെയിൻ കാരണം ഈ വാഷിംഗ് മെഷീൻ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യാത്തതാണ്. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോയ്ക്ക് പോകാം. അപ്പോൾ നമുക്ക് വാഷിംഗ് മെഷീൻ എങ്ങനെ ക്ലീൻ ചെയ്യാം, അതായത് എത്ര നാൾ കൂടുമ്പോൾ നമ്മൾ ക്ലീൻ ചെയ്യണം എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം. ചെയ്യാൻ പോവാണേ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക്, അതായത് എത്ര നാൾ കൂടുമ്പോഴാണ് നമ്മൾ ക്ലീൻ ചെയ്യണ്ടേ? മാസത്തിലൊന്ന്. അല്ല, നിങ്ങൾ മാസത്തിലൊന്ന് വെച്ചിട്ടാണോ? മാസത്തിലൊന്ന് വെച്ചിട്ട് ക്ലീൻ ചെയ്യായിരിക്കും കേട്ടോ ബെറ്റർ. കാരണം നമ്മുടെ ഇവിടുത്തെ വാട്ടർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറേ എന്താ പറയുക, ഹാർഡ് വാട്ടർ ആണ്. ഈവൻ നമ്മൾ സോൾട്ട് ഇടുന്നുണ്ടെങ്കിൽ കൂടിയും കുറേ ഹാർഡ് വാട്ടർ. അപ്പോൾ കുറേ ചെളിയും കാര്യങ്ങളും എല്ലാം ഇതിൽ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യണം. അത് ആദ്യം ഇതിൻ്റെ സൈഡിലുള്ള ഈ ഒരു പോട്ട് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ അതിൽ കുറേ വെള്ളം ഉണ്ടാവും. ആ സാധനം ഒരു കുപ്പിയിലേക്ക് വെച്ചിട്ട് ഇത് ഡ്രെയിൻ ചെയ്ത് കളയണം. കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഈ കുപ്പിയിലേക്ക് വെള്ളം ചാടുന്നത് കണ്ടോ? എന്നിട്ട് ഇത് ഫുള്ള് സ്റ്റോപ്പ് ആവുന്നവരെ വെയിറ്റ് ചെയ്യണം അല്ലേ? അതിങ്ങനെ ഡ്രോപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്, ഡ്രോപ്പ് വന്നുകൊണ്ടിരിക്കുക. അത് കാണുന്നുണ്ട്, കണ്ട. അത് ഫുള്ള് സ്റ്റോപ്പ് ആവുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണേ. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് നമ്മളിവിടെ എന്താ പറയുക, നമ്മുടെ കണ്ടീഷണറും സോപ്പും എല്ലാം ഇടുന്ന സ്ഥലമുണ്ടല്ലോ, അത് ഊരിയിട്ട് നമ്മൾ ക്ലീൻ ചെയ്യണം. ജസ്റ്റ് എല്ലാവർക്കും അറിയാം എങ്ങനെയൊക്കെ ക്ലീൻ ചെയ്യേണ്ടതെന്ന്. കണ്ട, ഇതിന്റെ അകത്തുള്ള ചെളി കണ്ടോ? നമ്മൾ അത് കഴിഞ്ഞിട്ട് ഇത് ഇവിടെയും ക്ലീൻ ചെയ്യണം കേട്ടോ. നമ്മുടെ ആ ബോക്സ് അവിടെ നിന്ന് എടുത്ത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി അതിന്റെ ഉള്ളിലുള്ള ചെളിയാണ് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ചെറിയ ബ്രഷ്, ഇതിലും ചെറിയ ബ്രഷ്, നമ്മൾ ടൂത്ത് ബ്രഷ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ എളുപ്പമാണ്. നമ്മളിവിടെ പറഞ്ഞിരുന്ന് കാണുന്നില്ല, അത് ഇവിടെ പോയി. ഇത് നമ്മളിത് മാസത്തിൽ ഒരിക്കലെന്ന് പറഞ്ഞോണം ഇത് ക്ലീൻ ചെയ്തിട്ടാട്ടോ ഇത്രയും ചെളിയൊന്നും ആലോചിച്ചേക്കും. അപ്പൊ നമ്മൾ ക്ലീൻ ചെയ്യാതിരുന്നാലത്തെ അവസ്ഥ എങ്ങനെയാണ്? ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ക്ലീൻ ചെയ്യാതെ വെച്ച് കഴിഞ്ഞാൽ നമുക്കാണെങ്കിലും പിള്ളേർക്കാണെങ്കിലും മെയിനായിട്ട് ഈ സ്കിന്നിന് അലർജിയും കാര്യങ്ങളും എല്ലാം ഉണ്ടാവാനായിട്ടുള്ള ഭയങ്കര ഒരു കാരണമാണ് കേട്ടോ ഇത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെളി മുഴുവനും ഡ്രസ്സിലിട്ട് കഴിയുമ്പോൾ ഇത് ക്ലീൻ ചെയ്താലും മര്യാദയ്ക്ക് വൃത്തിയാവത്തൂല. അത് ആ ഡ്രസ്സിൽ ഇത് മുഴുവനായിട്ട് ഭയങ്കരമായിട്ട് സ്കിൻ പ്രോബ്ലംസ് ഉണ്ടാവാനുള്ള സാധ്യതകൾ കുറേ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എപ്പോഴും മേക്ക് ഷുവർ ചെയ്യണം, അറ്റ്ലീസ്റ്റ് വൺസ് ഇൻ എ മന്ത് എങ്കിലും ഇത് ക്ലീൻ ചെയ്യാനായിട്ട് നിങ്ങൾ മേക്ക് ഷുവർ ചെയ്യണം കേട്ടോ, മിനിമം. പിന്നെ നമ്മളിത് വാഷിംഗ് മെഷീൻ ക്ലീനറാണ്, ഡെറ്റോളിൻ്റെ തന്നെ ആൻറ്റി ബാക്ടീരിയൽ. ഇതിൽ ഇവർ പറയണത് 2 months ആണ്. പക്ഷെ നമ്മുടെ വാട്ടറിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നമ്മുടെ വാട്ടർ എത്രത്തോളം ഹാർഡാണോ, പിന്നെ നമ്മുടെ അതായത് അതിൻ്റെ അനുസരിച്ചിട്ട് നമ്മൾ എവറി മന്ത് ചെയ്യാനാണ് ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യണേ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായിരിക്കും ബെറ്റർ. മനസ്സിലായില്ലേ? ഇവിടെ ഞാനല്ല ക്ലീൻ ചെയ്യാറ്, നൈസാണ്. അത് പ്രത്യേകം പറയാൻ പറഞ്ഞായിരുന്നു വീഡിയോ എടുക്കുമ്പോൾ. നമ്മളിതാ ഇങ്ങനെ വെള്ളം എടുത്തിട്ട് ഇതിൻ്റെ അകത്തോട്ട് ഇത് ഇങ്ങനെ ഒഴിച്ച് ഇത് ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. നമുക്ക് സിറിഞ്ചുണ്ടെങ്കിൽ സ്പ്രേ വെച്ചിട്ട് നമ്മൾ ചെടിക്ക് വെള്ളം ഒഴിക്കുന്ന സാധനമാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്തങ്ങ് കൊടുത്താൽ മതി മേലത്തെ ഇതൊക്കെ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വലിയ സിറിഞ്ചുണ്ടെങ്കിൽ സിറിഞ്ചിലേക്ക് വെള്ളം എടുത്തിട്ട് അങ്ങ് എന്താ പറയുക സ്പ്രേ ചെയ്താൽ മതി. അപ്പോഴത്തേക്കിന് നന്നായിട്ട് ക്ലീൻ ആവും. അപ്പോൾ ഇത് കുറച്ച് മെനക്കേടുള്ള പണിയാണ്, ക്ഷമയോടെ ചെയ്യേണ്ട കാര്യമാണ്. അത് നമുക്ക് സമയം എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ ചെയ്യണം. ഇതെല്ലാവരും മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഇപ്പോൾ ഉള്ള പിള്ളേർക്കും ഉള്ളൊക്കെ അലർജിക്ക് കാരണം മെയിനായിട്ട് കുഞ്ഞു പിള്ളേരുടെയൊക്കെ. നമ്മളിപ്പോൾ ഇവിടെയൊക്കെ താമസിക്കുമ്പോൾ നമുക്ക് നാട്ടിലെ പോലെ കല്ലും എന്താ പറയണേ മറ്റേ
വെള്ളത്തിൽ കിണറിൽ നിന്നുള്ള വെള്ളവും എടുത്തൊന്നും വാഷ് ചെയ്യലൊന്നും നടക്കുമല്ലോ. ഇങ്ങനത്തെ കാര്യങ്ങളല്ലേ ചെയ്യാം, വാഷിംഗ് മെഷീനിലല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഇതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. നമ്മൾ നമ്മുടേതായ രീതിയിൽ ചെയ്യുക, എഫേർട്ട് എടുത്തിട്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത്ര അലർജിയും കാര്യങ്ങളും സ്കിന്നിൻ്റെ പ്രശ്നങ്ങളെല്ലാം കുറഞ്ഞു കിട്ടും. ക്ലീൻ ചെയ്തു. ഇനി നമ്മൾ ഇതും ക്ലീൻ ചെയ്ത് വെച്ചായിരുന്നായിരുന്നു. ഈ സാധനം നമ്മൾ തിരിച്ച് ഇതിൻ്റെ അകത്തോട്ട് ഇട്ടു. ഇനി അവിടുത്തെ വെള്ളത്തിൻ്റെ വരവ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇല്ലേ, കഴിഞ്ഞില്ലേ? ഇത്രയും വെള്ളം കിട്ടിയിട്ടുണ്ട് നമുക്ക് കേട്ടോ. അപ്പൊ ഇത് ശരിക്കും 200 ml 15 ml വാട്ടർ യൂസ് ചെയ്യാൻ, 200 ml വാട്ടറിലേക്ക് 15 ml ഈ ലോഷൻ യൂസ് ചെയ്തിട്ട് ക്ലീൻ ചെയ്യാനാണ് പറയണത് ഇതിൻ്റെ അകം. അപ്പൊ നമുക്ക് ഇനി ഇതിൻ്റെ അകം ക്ലീൻ ചെയ്യാം. നമ്മൾ ഇതിൻ്റെ മൊത്തം ക്ലീനിങ് ആണ് കേട്ടോ, എല്ലായിടും. അതായത് ഇതിൻ്റെ മൊത്തത്തിൽ ഇതിൻ്റെ ഡോറ് തൊട്ട് എല്ലാം നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. ഇനി ഇതിൻ്റെ ഇടയ്ക്കാണ് കേട്ടോ ഏറ്റവും വൃത്തികേട്. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയത്തില്ല. ഈ മറ്റേ ഈ റബ്ബർ ഇതില്ലേ, ബുഷ് പോലത്തെ സംഭവം, അതിൻ്റെ ഇടയ്ക്കുള്ള ചെളി. ഇത് പക്ഷെ നമ്മൾ ഇടയ്ക്ക് ക്ലീൻ ചെയ്യണത് കൊണ്ടാണ് ഇത്രയും വൃത്തികേടാവാതിരിക്കുന്നത്. നല്ല വെച്ചിട്ട് ചെയ്തു. കാരണം അല്ലെങ്കിലുണ്ടല്ലോ, നിങ്ങൾ കുറച്ച് ലേറ്റായിട്ടാണ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും അതിൻ്റെ അകത്തുനിന്ന് ഫുള്ള് കറുത്ത കളറിൽ ഇതിറങ്ങി വന്നത്. ഇത് പക്ഷെ നമ്മൾ മാസത്തിലൊന്ന് വെച്ച് ചെയ്യണമെന്നുകൊണ്ടാണ് ഇതിൻ്റെ ഇടയ്ക്ക് ഇത് വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്നുള്ള സാധനമാണ് മുഴുവൻ നമ്മുടെ ഡ്രസ്സിലേക്കും ഒക്കെ വാഷ് ചെയ്താലും കയറുന്നത്, മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് നിങ്ങൾക്കത് കാണാനും പറ്റും. നിങ്ങൾ ക്ലീൻ ചെയ്യാതെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കിടെ വൈറ്റ് കളർ ഡ്രസ്സിലൊക്കെ സ്റ്റെയിൻ പോലെ ഒരുതരം ചെളിയുടെ സ്റ്റെയിൻ പോലെ നമുക്ക് അതിങ്ങനെ പിടിച്ചിരിക്കുന്ന കാണാൻ പറ്റും. ഇത് അതിൻ്റെ അർത്ഥം ഇത് ക്ലീൻ ചെയ്യാനായി എന്നാണ്. അല്ലാതെ തന്നെ നമ്മൾ എല്ലാ മാസവും തന്നെ ക്ലീൻ ചെയ്യാൻ നോക്കുക മാക്സിമം. ഓക്കെ, ഇതൊരു ഓഫർ ദിവസം ഒരു അരമണിക്കൂർ ഒരു എഫേർട്ട് ഇട്ടാൽ മതി, അസുഖങ്ങൾ ഒഴിവാക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ അകത്ത് നിന്ന് ക്ലീനാക്കണം. അപ്പം അതിനകത്ത് തുറക്കുമ്പോൾ അതിനകത്ത് നിന്ന് വെള്ളം ഇങ്ങനെ വരും. കുറേ സമയമല്ലേ മറ്റേ ഇതിൽ നിന്ന് സാധാരണ എല്ലാം വെള്ളം പോകേണ്ടതാണ്. ഇതിപ്പോൾ കുറേ വെള്ളം കുറേ സമയമാണ് ഞാൻ മടുത്തതുകൊണ്ട് സാധനം എടുത്ത് ക്ലീനാക്കണം. അപ്പോൾ നമ്മളെപ്പോഴും ഒരു തുണി അവിടെ ഇട്ടിട്ട് അത് ഓപ്പൺ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം അല്ലെങ്കിൽ പെട്ടെന്ന് കുറേ വെള്ളം അതിൻ്റെ അകത്തുണ്ടെങ്കിൽ മൊത്തത്തിൽ ഇങ്ങ് ചാടിപ്പോയി, മൊത്തം നനയും. കുറേശ്ശെ ഓപ്പൺ ചെയ്യണം. ചാടുന്നത് കാണുന്നുണ്ടല്ലേ? സാധനം ചൂരെടുത്ത് ഇതിനകത്ത് തന്നെ ക്ലീൻ ചെയ്യണം. സോ അതാ ഇത് നല്ലതായിട്ട് ക്ലീൻ ചെയ്ത് ഇത് ശരിക്കും എടുക്കുമ്പോൾ നമുക്ക് ഒരു മണം ഉണ്ടല്ലോ, നമ്മുടെ ഈ നമ്മുടെ ഓടേന്നൊക്കെ വന്ന മണം പോലത്തെ അങ്ങനത്തെ ഒരു സ്മെല്ല് നമുക്ക് ഇത് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് അറിയാൻ പറ്റും. അതാ പറഞ്ഞത് 1 മന്തെങ്കിലും കൂടുമ്പോൾ നമ്മൾ ക്ലീൻ ചെയ്തില്ലെങ്കിലേ ആലോചിച്ചൊക്കെ നമ്മൾ അതാ സാധനം അങ്ങോട്ട് തിരിച്ച് ഇടുവാണ്, എന്നിട്ട് ക്ലോസ് ചെയ്യുക. ഇനി അടുത്ത പരിപാടി ഓക്കെ. എന്നിട്ട് നമ്മുടെ മറ്റേ ഇതില്ലേ സോപ്പില്ലേ, നമ്മൾ ഡിറ്റർജൻറ്റ് ഒഴിക്കുന്ന സ്ഥലത്തോട്ട് ഈ ഒരു ബോട്ടിൽ മൊത്തം ഒഴിക്കണം അല്ലേ? 200 ml ആണത്, 250 ml ബോട്ടിലാണ്. അത് മൊത്തം ഒഴിച്ചിട്ട് നമ്മൾ എത്ര ഹാഫ് ആൻ അവർ ആണോ അത് എം ടി ആയിരിക്കണം. ഇത് 60 ഡിഗ്രിയിൽ എത്ര മിനിറ്റ് ടെമ്പറേച്ചർ 60 ഇട്ടിട്ട് 1 മണിക്കൂറിൻ്റെ അടുത്തിട്ടോ. ഇത് എം ടി ആയിരിക്കണം, അത് പിന്നെ അറിയാലോ എല്ലാവർക്കും. എന്നിട്ട് നമ്മൾ ഓണാക്കുക. ഓക്കെ, അപ്പോഴത്തേക്കും വാഷിംഗ് മെഷീൻ ക്ലീൻ ആയി കിട്ടുന്നതായിരിക്കും നമുക്ക്. അപ്പോൾ നമ്മുടെ വാഷിംഗ് മെഷീൻ ഇനി നന്നായിട്ട് തന്നെ വാഷാവുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളൊന്നുകൂടെ ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വാഷ് ചെയ്യണം, മാസത്തിലൊന്ന് വെച്ചിട്ട് ക്ലീൻ ചെയ്യണം. നന്നായിട്ട് ക്ലീൻ ചെയ്തില്ലെങ്കിൽ ഞാൻ പറഞ്ഞോളം സ്കിന്നിനൊക്കെ പ്രശ്നങ്ങൾ മെയിൻലി പിള്ളേർക്കൊക്കെയാണ് ഉണ്ടാവുന്നത്, നമുക്കും സ്കിന്നിന് പ്രശ്നം ഉണ്ടാവും. അപ്പോൾ നമ്മുടെ വാഷിംഗ് എല്ലാം കഴിഞ്ഞു. ഇപ്പോൾ ഇതാ കണ്ടതിൻ്റെ അകം എല്ലാം നല്ല ക്ലീൻ ആയിട്ടുണ്ട്. അത് നമ്മളൊന്നും കൂടെ ചെക്ക് ചെയ്ത് മേക്ക് ഷുവർ ചെയ്യണം അത് ക്ലീൻ ആണോന്ന്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ല, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം വീട്ടിൽ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരത്തേക്കിന് ബൈ, ടേക്ക് കെയർ, സ്റ്റേ സേഫ്. താങ്ക്സ് ഫോർ വാച്ചിങ്.